പറ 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 അന്നേരം മുതലാ മഴവിൽ സപ്പോർട്ടാണ്, ഫുൾ സപ്പോർട്ടാണ്. മഴവില്ല നോക്കടാ. നരഭൂജിക്കട്ട് ഇതാ, നരഭൂജിക്കട്ട് കറക്റ്റ് നരഭൂജി പോലെ തന്നെ. ഇതാ ഇവിടുന്ന് ഇങ്ങനെ മറ്റേ ഹൈവേനെ നടുവ് കൂടി വരട്ടോലുണ്ട്. കറക്റ്റ് നരഭൂജിക്കട്ട് മുട്ട. സത്യം പറഞ്ഞാൽ നിനക്കെതിരെ വരുന്നത്, എനിക്കെതിരെ ഒന്നും വരുന്നില്ല, എല്ലാം സപ്പോർട്ടാണ്. വൈബ് ഇതൊന്നും നീ കാണുന്നില്ലല്ലോ, നീ വായിക്കുന്നില്ല. എനിക്ക് മഴവില്ലേ മുട്ട അതൊക്കെ നിനക്ക് വരുന്നതാണ്. മഴവില്ലല്ലോ ഇവന് എന്താ അപകറുന്നതാ. എനിക്ക് പുട്ടുന്നെങ്കിൽ മേഖലയിലൊക്കെ ഞാൻ അടിപൊളിയാണ്. എന്റെ ഫുഡിനെ പറ്റി നല്ല അഭിപ്രായം പറഞ്ഞ് വേറെ സീനും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും നിർവ്വാണം ഉണ്ടാക്കി, നല്ല പെപ്പർ ബീഫൊക്കെ ഉണ്ടാക്കി, നല്ല വരട്ടി എന്നാ നിർവ്വാണം അടിപൊളി. സൂപ്പർ അല്ലേ? താങ്ക് യു. ഓക്കെ. അപ്പൊ എന്താ